രണ്ട് ഹോണുണ്ട് ഇതിനകത്ത്. മോക്കോ ജപ്പാൻ ലിപിയാണ്, ചൈന ജപ്പാൻ്റെ ലിപിയൊക്കെ ഉണ്ട്. 18 സൗണ്ട് ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എത്ര വർക്ക് ചെയ്യുന്നൊക്കെ നോക്കാം. രണ്ട് ഹോണുണ്ട്. അതിൻ്റെ ഒരു കട്ടൗട്ടർ ആകുന്നു. ഈ ഒരു ബോക്സ്, ഈ ഒരു കിറ്റിൽ നിന്നാണ് ഇത്രയും സൗണ്ട് വരുന്നത്. അതിൻ്റെ കൺട്രോളിംഗ് യൂണിറ്റാണിത്. ഓക്കെ, ഇതിന് ഫിറ്റ് ചെയ്യാനുള്ള ക്ലാമ്പ്. ഇത് നമ്മുടെ ഒരു ലോ ടോൺ എൽ എഴുതി ഉണ്ടാവും, L. പിന്നെ ഹൈ ടോൺ H ഉണ്ടോ, H എഴുതി. നമ്മൾ ഈ ഒരു ഹോണിൻ്റെ കണക്ഷൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഉണ്ട്, 2 ഹോണിലേക്കുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പോസിറ്റീവ് കൊടുത്തിട്ടുണ്ട്, നെഗറ്റീവ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ട്രിഗർ ബട്ടൺ. ഈ ഒരു കേബിള് നമ്മൾ നെഗറ്റീവിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഹോൺ വർക്ക് ചെയ്യും. സ്വിച്ചിലേക്കുള്ള ഈ ഒരു വയറെടുത്ത് നെഗറ്റീവിലേക്ക് ടച്ച് ചെയ്യണം. ആദ്യം 2 ഹോൺ നന്നായിട്ട് അടിച്ചിട്ട് പിന്നെ പതിയെ ലോയിലേക്ക് പോവും. അതൊന്ന്. ഇനി 2 തവണ നമ്മൾ ടച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ സൗണ്ട് പാറ്റേൺ മാറും. കണ്ടോ? ഇനി ഒരു 2 തവണ ടച്ച് ചെയ്ത് നോക്കാം. സംഭവം കൊള്ളാം. ഒരു തവണ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് സെറ്റാണ്. പിന്നെ അടുത്തത് 2 തവണ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ പാറ്റേൺ മാറുള്ളൂ. എനിക്കിത് മൊത്തം പരീക്ഷിക്കാനുള്ളൊരു ക്ഷമയില്ല. ഞാൻ നേരെ പോയി ഇത് വണ്ടിയിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മൾ ഈ ഹോൺ ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. ഈ എഞ്ചിൻ റൂമിനകത്ത് എഞ്ചിൻ്റെ ബോഡിനോട് ചേർന്നൊരു ഹോളുണ്ട്, അതിനകത്താണ് നട്ടിട്ട് പിടിപ്പിച്ചിരിക്കുന്നത്. ആക്ച്വലി ഇത് ബമ്പറിനകത്താണ് ഫിറ്റ് ചെയ്യേണ്ടത്. ഇവിടെ ഇതിനകത്ത് ഈ ഗ്രില്ലിൻ്റെ അകത്ത് വരുന്ന പോലെ സ്ഥലം. പക്ഷേ ഞാൻ തന്നെ ഫിറ്റ് ചെയ്ത് കാരണം കൈയൊന്നും അതിനകത്ത് കിടക്കുന്നത്, അത് മൊത്തം അഴിക്കണം. അതുകൊണ്ട് ഇവിടെ ആയിട്ടാണ് ഫിറ്റ് ചെയ്തത്. പക്ഷേ സൗണ്ടിന് കുറവൊന്നുമില്ല. ഇത് അടച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓടിക്കുമ്പോൾ നല്ല സൗണ്ടാണ്. നേരത്തെ ഞാൻ വീഡിയോ കാണിച്ചല്ലോ, നല്ല സൗണ്ടാണ്. ഇത് സിമ്പിളാണ് ഫിറ്റ് ചെയ്യാനായിട്ട്. ഹോണിന് വരുന്ന വയർസിൻ്റെ കളർ കോഡ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കട്ടൗട്ടർ യൂണിറ്റ് വരുന്നത് വളരെ ചെറിയൊരു യൂണിറ്റാണ്. കണ്ടോ, ഇതാണ് സാധനം. ഇത് പിന്നെ സീൽഡാണ്, വാട്ടർ റെസിസ്റ്റൻ്റാണ്. ഇത് വാട്ടർ അകത്തേക്ക് കടക്കില്ല. സാധാരണ നമ്മൾ ഇതുപോലത്തെ കട്ടൗട്ടർ കാണുമ്പോൾ ഫുള്ള് നമ്മൾ കവറൊക്കെ ചെയ്ത് വെക്കണം, മഴവെള്ളമൊക്കെ കിടക്കാതിരിക്കും. പക്ഷേ ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സൂപ്പറാണ് സംഭവം. ചെറുതാണ്, പക്ഷേ സീൽഡാണ് മൊത്തം. വെള്ളമൊന്നും കിടക്കില്ല. അതുകൊണ്ട് ആ ഒരു പേടി വേണ്ട. സിമ്പിളായിട്ട് നമുക്ക് കണക്ഷൻ കൊടുക്കാം. നമുക്ക് ഈ ഒരു ഹോൺ ബട്ടൺ പ്രസ് ചെയ്തിട്ട് തന്നെ 2 തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ട് മാറും. അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഈ ഹോൺ. അതായത് നമുക്ക് സാധാരണ ഹോണിൻ്റെ കട്ടൗട്ടറിന് ഒരു സ്വിച്ച് വരും. ആ സ്വിച്ച് അഡ്ജസ്റ്റ് ചെയ്താലാണ്
നമുക്ക് ചേഞ്ച് ചെയ്താലാണ് സൗണ്ട് മാറ്റാം. പക്ഷേ ഈ ഒരു ഹോണ്ട സിസ്റ്റം വന്നിട്ട് ഈ ഒരു ഹോൺ ബട്ടൺ നമ്മൾ 2 തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ട് മാറും. കാണിച്ചു തരാം. ഇപ്പോൾ ഒരു തവണ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സൗണ്ടാണ് വരുന്നത് കണ്ടോ. ഇനി 2 തവണ പ്രസ് ചെയ്യുമ്പോൾ ആ സൗണ്ട് അങ്ങ് മാറും, അടുത്ത ഡിസൈനാവും. കണ്ടോ, സൗണ്ട് മാറി, ആ ഒരു മോഡായി. ഇതുപോലെ 2 തവണ നമുക്ക് പ്രസ് ചെയ്ത് സൗണ്ട് മാറ്റാൻ പറ്റും. അങ്ങനെ 21 സൗണ്ട് ഉണ്ടെന്നാണ് ഹോണ്ട ആ ഒരു പാക്കറ്റിൽ പറയുന്നത്, കവറിൽ പറയുന്നത്. അപ്പോൾ നിങ്ങളിത് മൊത്തം പ്രസ് ചെയ്ത് പരീക്ഷിച്ച് നോക്കുക. ഈ ഹോൺ ഇഷ്ടമാകാതിരിക്കില്ല. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യുന്നതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോണിന് വെറും 408 രൂപയുള്ളൂ. ഫ്ലിപ്കാർട്ടിൽ ഇപ്പം തന്നെ പോയി പർച്ചേസ് ചെയ്യാൻ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ, ബൈ.